നമസ്കാരം, ഇത് ഭരത് ലൈവ്. ഈ പയ്യന്നൂർ വിഷയത്തിൽ സത്യം പറഞ്ഞാൽ സി പി എം ആകെ വെട്ടിലായ മട്ടാണ്. അണികൾക്ക് മുന്നിൽ പല കാര്യങ്ങളും വിശദീകരിക്കാനാകാതെ നേതാക്കളൊക്കെ തന്നെ ചീഞ്ഞു നാറി ചമ്മിയിരിക്കുന്ന അവസ്ഥയാണ് എന്നാണ് അവിടെയുള്ള സഖാക്കൾ തന്നെ പറയുന്നത്. എന്തായാലും ഇതൊരു വല്ലാത്ത ഏർപ്പാടായിപ്പോയി എന്നതാണ് സി പി എമ്മിൻ്റെ കണ്ണൂർ ജില്ലാ നേതൃത്വത്തോടും അതുപോലെ തന്നെ പയ്യന്നൂർ ഏരിയ അംഗങ്ങളോടും അല്ലെങ്കിൽ സഖാവ് കുഞ്ഞികൃഷ്ണേട്ടനെ ഒതുക്കിയ ടീമംഗങ്ങളോടുമൊക്കെ പറയാനുള്ളത്. എന്തായാലും ചീഞ്ഞു നാറിയിരിക്കുന്നു, ഇനി അതിൽ നിന്ന് ഒന്ന് കരകയറണമെങ്കിൽ കുറച്ച് ബുദ്ധിമുട്ടാണ് എന്ന കാര്യം കൂടി ഈ ഒരു അവസരത്തിൽ പ്രിയപ്പെട്ട സഖാക്കളോട് പറയുന്നു. ഇപ്പോൾ ഏരിയ സെക്രട്ടറിയായിരുന്ന വി കുഞ്ഞികൃഷ്ണനെതിരെ സ്വീകരിച്ച നടപടി കൃത്യമായി പ്രവർത്തകരോട് വിശദീകരിക്കാനാകാതെ പാർട്ടി ജില്ലാ നേതൃത്വം കുഴങ്ങിയിരിക്കുകയാണ് എന്നാണ് റിപ്പോർട്ട്. സാമ്പത്തിക തട്ടിപ്പിൻ്റെ ഓഡിറ്റ് ചെയ്ത കണക്ക് മുന്നിലുണ്ടായിട്ടും ഇതിൽ ഉൾപ്പെട്ടിട്ടുള്ളവരെ സംരക്ഷിക്കുന്ന വിധത്തിൽ സാമ്പത്തിക നഷ്ടമുണ്ടായിട്ടില്ല എന്ന ന്യായമാണ് ജില്ലാ കമ്മിറ്റി യാതൊരു നാണവുമില്ലാതെ മുന്നോട്ട് വയ്ക്കുന്നത്. സാമ്പത്തിക വെട്ടിപ്പുകൾ നടന്നതിൻ്റെ കണക്കുകൾ ഏരിയ കമ്മിറ്റി യോഗത്തിൽ പോലും മറച്ചുവെച്ച് വിശദീകരണം നൽകിയപ്പോൾ ഇത് കല്ലുവെച്ച നുണയാണ് എന്ന് വിശദീകരിച്ച് വി കുഞ്ഞികൃഷ്ണൻ യോഗത്തിൽ അത് സ്ഥാപിച്ചെടുത്തതായി അറിയുന്നു. ഇതോടെ ഇതുവരെ അകന്നു നിന്നിരുന്നവർ പോലും യോഗത്തിൽ അദ്ദേഹത്തിന് പിന്തുണ നൽകി അദ്ദേഹത്തെ സപ്പോർട്ട് ചെയ്തു എന്നാണ് മനസ്സിലാകുന്നത്. അതോടെ ജില്ലാ നേതൃത്വം ആകെ വെട്ടിലായി, എന്ത് വേണം എന്നറിയാൻ മേലാത്ത അവസ്ഥയായി. പാർട്ടി ജില്ലാ നേതൃത്വം സ്വീകരിച്ച തണുത്ത സമീപനവും പ്രശ്നം വിവാദമാകുന്നതിലേക്ക് നയിച്ചു എന്ന ആരോപണവും നിലനിൽക്കുന്നുണ്ട്. മാസങ്ങളായി ഏരിയ കമ്മിറ്റി യോഗങ്ങളിൽ ഉയരുന്ന പരാതികൾ ജില്ലാ കമ്മിറ്റിയിൽ റിപ്പോർട്ട് ചെയ്യാതെ അവഗണിക്കുകയായിരുന്നു. ഫണ്ട് തിരിമറി സംബന്ധിച്ച വിഷയം ഉയർന്നു വന്നപ്പോൾ അത് മാധ്യമ സൃഷ്ടിയാണെന്ന നിലപാടാണ് സി പി എം സ്വീകരിച്ചത്. എന്നാൽ സംഭവം വിവാദമായതോടെ വിശദമായ അന്വേഷണത്തിന് ശേഷമാണ് അച്ചടക്ക നടപടിയൊക്കെ സ്വീകരിച്ചത്. സി പി എം പുറത്തിറക്കിയ പത്രക്കുറിപ്പിൽ ഏരിയ സെക്രട്ടറിയുടെ പേരിൽ നടപടിയില്ലെന്നും പയ്യന്നൂരിൽ പാർട്ടിക്കകത്തെ മാനസിക ഐക്യമില്ലായ്മ പരിഹരിക്കാൻ സംസ്ഥാന കമ്മിറ്റി അംഗത്തിന് ചുമതല കൊടുത്തു എന്നൊക്കെയാണ് പറയുന്നത്. എന്നാൽ ഏരിയ സെക്രട്ടറിയെ മാറ്റാതെ എങ്ങനെ പുതിയ ഒരാൾക്ക് ചുമതല കൈമാറും എന്നാണ് അണികൾ ഉയർത്തുന്ന ചോദ്യം. എല്ലാം തട്ടിപ്പ, പറയുന്നത് മുഴുവൻ പച്ചക്കള്ളമാണ്, യാതൊരു തരത്തിലുള്ള അടിസ്ഥാനവുമില്ലാത്ത കള്ളങ്ങളാണ് പറയുന്നത്. വി കുഞ്ഞികൃഷ്ണനെ പുറത്താക്കി അദ്ദേഹം ഇത് പുറത്തു കൊണ്ടുവന്നതുമായി ബന്ധപ്പെട്ട് അദ്ദേഹം ഈ ഒരു തിരിമറിയുമായി ബന്ധപ്പെട്ട് അദ്ദേഹം അത് പ്രതികരിച്ചപ്പോൾ അദ്ദേഹത്തെ മനഃപൂർവ്വം പുറത്താക്കി അദ്ദേഹത്തെ ഓടിച്ചു വിടുകയാണ് ചെയ്തത്. അദ്ദേഹം പൊതുപ്രവർത്തനം വരെ അവസാനിപ്പിക്കുന്ന നിലയിലേക്ക് കാര്യങ്ങൾ എത്തിയെങ്കിൽ അത് തീർച്ചയായിട്ടും സി പി എം കണ്ണൂർ ജില്ലയിൽ ആകെ മൊത്തം മാറി ചീഞ്ഞു നിൽക്കുന്ന അവസ്ഥയാണ് എന്നുള്ള കാര്യം മനസ്സിലാകുന്നു. വീഴ്ച വരുത്തിയവർക്കെതിരെ തെളിവുകൾ കണ്ടെത്തി പാർട്ടിക്കൊപ്പം നിലകൊണ്ട ഏരിയ സെക്രട്ടറിക്ക് ശിക്ഷ വിധിച്ച് വേട്ടക്കാർക്കൊപ്പം നിന്ന നേതൃത്വം എന്ന് പാർട്ടിക്കെതിരെ സമൂഹ മാധ്യമങ്ങളിലൂടെയും അല്ലാതെയും പ്രതിഷേധം ഉയരുകയാണ്. സാമ്പത്തിക തിരിമറി ഉൾപ്പെടെ എല്ലാ വിവാദവും അനൈക്യമെന്നും വിഭാഗീയതയെന്നും ആരോപിച്ച് ഏരിയ സെക്രട്ടറിയുടെ തലയിൽ വച്ചുകെട്ടി കുറ്റക്കാരെ സംരക്ഷിക്കാനുള്ള തരം താണ നടപടിയാണ് സ്വീകരിക്കുന്നത് എന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. സഖാക്കൾ തന്നെ, അണികൾ തന്നെ ഇപ്പോൾ സി പി എം എന്ന പാർട്ടി വിശ്വാസത്തിലെടുക്കാത്ത അവസ്ഥയാണ്. അണികളുടെ, പ്രവർത്തകരുടെ, നേതാക്കളുടെ പല ചോദ്യങ്ങൾക്കും പാർട്ടി ജില്ലാ നേതൃത്വത്തിന്, കണ്ണൂർ ജില്ലാ നേതൃത്വത്തിന് ഉത്തരമില്ലാതായിരിക്കുന്നു എന്ന സ്ഥിതിയാണ് ഇപ്പോൾ വരുന്നത്. ഇതിപ്പോൾ എല്ലാ ജില്ലകളിലേക്കും ഇതൊക്കെ വ്യാപിക്കാനുള്ള സാധ്യത വളരെയേറെയാണ്. കാരണം നടത്തുന്നത് മുഴുവൻ, സി പി എം എന്ന പാർട്ടി നടത്തുന്നത് മുഴുവൻ ഇത്തരം നാറി ഇടപാടുകളാണ്. അത് എല്ലാ സഖാക്കൾക്കും ദഹിച്ചുകൊള്ളണം എന്നില്ല. അവിടെ പറയുമ്പോൾ ചാടിക്കളിക്കള കുഞ്ഞിരാമ എന്ന് പറഞ്ഞ് ചാടിക്കളിക്കുന്ന കുറേ സഖാക്കൾ ഇവരോടൊപ്പം നിൽക്കുമായിരിക്കും. പക്ഷേ യഥാർത്ഥ സഖാക്കളും യഥാർത്ഥ കമ്മ്യൂണിസ്റ്റുകാരും ഇപ്പോഴും ഇവർക്കൊപ്പം അല്ല, ചിലപ്പോൾ വോട്ട് ചെയ്യുമായിരിക്കും, അല്ലാതെ മാനസികമായി ഇവർക്കൊപ്പം അല്ല എന്നതിൻ്റെ ചില സൂചനകൾ കൂടിയാണ് ഇപ്പോൾ പുറത്തു വന്നുകൊണ്ടിരിക്കുന്നത്.